നീ ആ മെയിലും ചെക്ക് ചെയ്തേ. ഞാൻ നോക്കാം. കഴിഞ്ഞ തവണ ബാംഗ്ലൂർ പോയപ്പോ വാങ്ങിയതാ. 6 മാസം കൂടി ആയില്ല, അപ്പോഴേക്കും ഇതിന്റെ ലെൻസും മങ്ങി ഫ്രെയിമും ഡാമേജ് ആയി. പക്ഷെ അമ്മയുടെ കണ്ണട ഇപ്പോഴും എത്ര പെർഫെക്റ്റാ. ഞങ്ങള് കൊച്ചിക്കാർക്കേ കണ്ണട എന്നാൽ അത് ജെസൽ ഒപ്റ്റിക്കൽസാ. മറ്റെന്തും വാങ്ങും പോലെ കണ്ണട വാങ്ങാമെന്ന ധാരണ നീ മാറ്റണം. ഒപ്റ്റിക്കൽ ഷോപ്പിന്റെ പാരമ്പര്യം, വിശ്വാസ്യത ഇതെല്ലാം പ്രധാനമാണ്. എന്റെ അച്ഛനാണ് എന്നെ ജെസൽ ഒപ്റ്റിക്കൽസിൽ ആദ്യമായി കൊണ്ടുപോയത്. മോളെ ഞാൻ കൊണ്ടുപോകാം. പക്ഷെ എല്ലാ ബ്രാൻഡുകളും അവിടെ കിട്ടുമോ? 2 നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജെസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ 1 ആണ് ജെസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജെസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും. നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം ഒപ്റ്റിക്കൽ ഷോറൂം ജെസൽ ഒപ്റ്റിക്കൽസ്. ജെസൽ ഒപ്റ്റിക്കൽസ്, ഓപ്പോസിറ്റ് ടി ബി ഹോസ്പിറ്റൽ, കരിവേലിപ്പടി, കൊച്ചി. പള്ളുരുത്തിയിൽ ഓപ്പറേഷൻ തൂഫാന്റെ ഭാഗമായി ലഹരി മരുന്ന് പരിശോധനയ്ക്കിറങ്ങിയ പോലീസിനെ യുവാവ് ആക്രമിച്ചു. പള്ളുരുത്തിയിൽ ഓപ്പറേഷൻ തൂഫാന്റെ ഭാഗമായി ലഹരി മരുന്ന് പരിശോധനയ്ക്ക് ഇറങ്ങിയ പോലീസിനെതിരെ യുവാവിന്റെ ആക്രമണം. ശനിയാഴ്ച വൈകിട്ട് 7 മണിയോടെ തങ്ങൾ നഗർ ചോയ്സ് റോഡിലാണ് സംഭവമുണ്ടായത്. ആക്രമണത്തിൽ പരിക്കേറ്റ പള്ളുരുത്തി ഇൻസ്പെക്ടർ ബി അശ്വിൻ, പ്രൊബേഷൻ SI അഭിനവ് എന്നിവർക്ക് പരിക്കേറ്റു. SI അശ്വിന് തോളിലും കഴുത്തിലും പരിക്കുണ്ട്. കൂടെയുണ്ടായിരുന്ന പ്രൊബേഷൻ SI അഭിനവിന്റെ നെയിം പ്ലേറ്റും യൂണിഫോമും ആക്രമി വലിച്ചു കീറി. ആക്രമണം നടത്തിയ പള്ളുരുത്തി 4 കണ്ടത്തിൽ വീട്ടിൽ റിൻഷാദ് 27-നെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പെട്രോളിങ്ങിനിടെ ചോയ്സ് റോഡിന് സമീപം ഒഴിഞ്ഞ പറമ്പിൽ ഒരു കൂട്ടം യുവാക്കൾ ബഹളം വെക്കുന്നത് കണ്ട് അവിടേക്ക് ചെന്ന പോലീസിന് നേരെയാണ് ആക്രമണമുണ്ടായത്. പിടിയിലായ റിൻഷാദിന്റെ കൂടെയുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. ഇയാൾ നേരത്തെ പോലീസിനെ ആക്രമിച്ചതിനും കഞ്ചാവ് കൈവശം വെച്ച കേസിലും പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥർ ആശുപത്രിയിൽ ചികിത്സ തേടി. ന്യൂസ് ബ്യൂറോ, പള്ളുരുത്തി.